അപ്പോൾ അതേ നമ്മൾ ഇവിടെ മുകളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതേ അവിടെയാണ് കിടക്കുന്നത്. ആക്ച്വലി നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ടാണ് നടന്നതെന്നുള്ളതാണ്. നമ്മൾ കയറി വന്നത് ഇവിടെ ഈ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ അവിടെയാണ്. ആക്ച്വലി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കടകളും ഒക്കെയാണ് ഫുള്ളുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ഈ ഒരു ക്ലിഫിൻ്റെ മുകളിൽ കൂടി നടക്കുവാണ് അങ്ങോട്ട് ബ്ലാക്ക് ബീച്ചിലേക്ക്. വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, പക്ഷേ നടക്കുമ്പോൾ കുടിക്കരുത്. അതാണ് ഡീഹൈഡ്രേറ്റഡ് ആകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അര ലിറ്റർ കുടിച്ച് തീർക്കുന്നുള്ളതാണ് തന്ത്രം. ഐ ഡോണ്ട് ഡ്രിങ്ക്. ചോദിച്ചാ തരൂല. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു വഴി കൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത്. റൈറ്റ് സൈഡിൽ, നമ്മുടെ റൈറ്റ് സൈഡിൽ ഫുള്ള് ഷോപ്പുകളാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ കാശ്മീർ സ്റ്റൈൽ ഡ്രസ്സസാണ്. ആക്ച്വലി പഞ്ചാബ് അല്ലേ, അത് കാശ്മീരാണ്. ഇവിടെ ഷോപ്പുകൾ മാത്രമല്ല, ആക്ച്വലി റെസ്റ്റോറൻറ്റ്സ് ഇവിടെ ആവശ്യം പോലെ ഉണ്ടെന്നുള്ളതാണ്. സീ ഫുഡ്സൊക്കെ ആവശ്യം പോലെ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ മീനൊക്കെ എടുത്ത് ഫിഷൊക്കെ എടുത്ത് വെളിയിൽ വയ്ക്കും. നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്തിട്ട് അവിടെ കുക്ക് ചെയ്ത് തരുന്നുള്ളതാണ്. സീ ഫുഡ്സൊക്കെ ആവശ്യം പോലെ ഇവിടെ ലഭ്യമാകും എന്നുള്ളതാണ്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ട് പറയുവാണെങ്കിൽ, പൊതുവേ ഞാൻ കഴിച്ചിട്ടുള്ള ഫുഡ്, അതായത് വെജ് ഫുഡ്സൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നോൺ വെജിനെ കുറിച്ചിട്ട് കുഴപ്പമില്ലാന്ന് പറയത്തേ ഉള്ളൂ. കൂടുതലും നമ്മൾ ഭയങ്കര ടേസ്റ്റ് ഉള്ളതെന്നല്ല, പിന്നെ ഈ ഒരു ആംബിയൻസിൽ ഇരുന്നിട്ട് കഴിക്കാം, അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ടാണ് കണ്ടോ എല്ലാ കടകളൊക്കെ ഷോപ്പൊക്കെ അടഞ്ഞിട്ട് കിടക്കുവാണ്. അത് ഈ ഒരു ഓഫ് സീസൺ ആയതുകൊണ്ടാണ്. സീസൺ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു നവംബറിൽ സ്റ്റാർട്ട് ചെയ്യും, ഫെബ്രുവരിയിലൊക്കെ തീരുമെന്ന് തോന്നുന്നു. ഫുഡ് ഐറ്റംസ് ഉണ്ട്, അതായത് സീ വ്യൂ റെസ്റ്റോറൻറ്റ്. ഓക്കെ ഓക്കെ, നമ്മൾ വരാം. ഞങ്ങളുടെ നടന്നിട്ടുണ്ട്. അപ്പോളി അക്ഷയ്, നിനക്ക് ഈ ഒരു മൂന്ന് സ്ഥലങ്ങളിൽ, അതായത് ക്ലിഫ്, പാപ്പനാശം, അതുപോലെ തന്നെ ബ്ലാക്ക് ബീച്ച്, അതിൽ ഏതാ കൂടുതൽ ഇഷ്ടം? ക്ലിഫാണ് നല്ലത്. എന്തുകൊണ്ടാണ് അതിൻ്റെ റീസൺ? വൈഡ് വ്യൂ ആണ്. ആ ഒരു വൈഡ് വ്യൂ, നല്ലൊരു കാറ്റ് കിട്ടുന്നുണ്ട്. അതെ, കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് അല്ലേ. അല്ലെങ്കിൽ അതെവിടെ പോയാലും ബീച്ചിലൂടെ പോയാലും നല്ല കാറ്റ് കിട്ടും, പക്ഷെ കുറച്ചുകൂടി നമുക്ക് ബെറ്റർ കാറ്റ് ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. നല്ല സുഖമുണ്ട്. ഇപ്പം നന്നായിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു താഴെ നിന്ന് കയറുന്നപ്പോൾ നന്നായിട്ട് വീർത്തു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം നന്നായിട്ടൊരു നല്ലൊരു സുഖമുണ്ട്. എന്തായാലും ഇതൊക്കെ എന്തിനൊക്കെ ഇവിടെ നിൽക്കുന്ന കട്ടി ബീച്ച് ഇറങ്ങി കുളിക്കണം, പക്ഷേ ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല. അതുകൊണ്ടൊന്നുമില്ല, നമ്മുടെ മലയാളി സൈപ്പ് ആയാൽ മതി, അണ്ടർവെയറിലും തിരിച്ച് അവൻ്റെ വണ്ടി. അപ്പോൾ എന്തായാലും ആക്ച്വലി എനിക്കും ഭയങ്കര ഇഷ്ടം വെച്ചാൽ ഈ ഒരു ക്ലിഫിൽ ഇരിക്കാനാണ്. ക്ലിഫിൽ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് ആക്ച്വലി. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഈ ഒരു സൺസെറ്റ് കാണുന്നത് ഭയങ്കര രസമാണ്. എന്തായാലും അടിപൊളി തന്നെയാണ്, നല്ലൊരു ആംബിയൻസ് ആണ്, നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ആക്ച്വലി ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നതെന്നുള്ളതാണ്. ഇവിടെ കണ്ടോ കുറേ സ്ഥലങ്ങളിൽ നമ്മുടെ ഈ ഒരു ക്ലിഫ് ഇടിഞ്ഞുകൊണ്ടിരിക്കുവാണ് ആക്ച്വലി. ഇവിടെയൊക്കെ കണ്ടോ ഇത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് നടന്നു തുടങ്ങിയിരുന്നതാണ്. നമ്മളൊക്കെ പണ്ട് ഈ ഒരു വഴി കൂടെയാണ് നടന്നുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ ക്ലോസ് ചെയ്തേക്കുവാണ്. കാരണം ഈ ഒരു റീസൺ തന്നെയാണ്, ക്ലിഫ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു റീസൺ തന്നെയാണെന്നുള്ളതാണ്. ഇവിടെ കണ്ടോ ക്ലോത്ത്സിൻ്റെ ആവശ്യം പോലെ ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ കുറേ കണ്ടോ സ്റ്റാച്യൂസും അതും ഇതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇനി കാണാൻ പോകുന്നതാണ് നമ്മുടെ കഫേ ഇറ്റാലിയാനോ എന്ന് പറയുന്നത്. നല്ലൊരു, നീ ഇത് മാത്രം പറയരുത്, മഷ്റൂം സൂപ്പ് മാത്രം. ഇത് നല്ലൊരു ആക്ച്വലി നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ് ആക്ച്വലി ഇത്, കേട്ടോ, കഫേ ഇറ്റാലിയാനോ. നല്ലൊരു റെസ്റ്റോറൻ്റ് ആണ് ആക്ച്വലി, നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആണ്. പക്ഷേ ഫുഡ് എങ്ങനെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു രാഗെ? ഞാൻ പൊതുവെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ, അത് ക്രീം ഓഫ് മഷ്റൂം എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്, അത് ഞാൻ എപ്പോഴും കഴിക്കുന്ന ഒരു സാധനമാണ്. പൊതുവെ ഇവിടെ വരുമ്പോഴത്തേക്ക്
എന്നാൽ ഞാൻ രാഗിനെ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? മഷ്റൂം സൂപ്പ് കൊള്ളായിരുന്നു, ക്രീം ഓഫ് മഷ്റൂം. പക്ഷെ വാട്ടർ മെല്ലൻ ജ്യൂസ് വെള്ളമാണോ അതിൽ വാട്ടർ മെല്ലൻ ഉണ്ടോ എന്ന് തപ്പി എടുക്കണമായിരുന്നു. അതാണ് ഞാൻ കുടിച്ച സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ച് എന്തായാലും അറിയത്തില്ല. പക്ഷേ കാശ് ഇവിടെ ഞാൻ പറഞ്ഞതായിട്ട് പറഞ്ഞില്ല, ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ് ആക്ച്വലി. അല്ലാതെ ഒരു കാശ് നല്ല കാശാണ്. ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഐറ്റംസിന് ടേസ്റ്റ് ഉണ്ട്, പലതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. നമ്മളെന്താ പുതിയ റെസ്റ്റോറൻറ്റിൽ പോകാൻ? അതെ, എന്തായാലും നമ്മൾ പുതിയൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പോകുന്നു. ഇവിടെയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ, അതായത് സീസൺ ഓഫ് സീസൺ ആയപ്പോഴാണ് എല്ലാം ക്ലോസ് ചെയ്തു. അല്ലെങ്കിൽ ഇവിടെ സീസൺ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രഷാണ്, ഫോറിനേഴ്സ് മാത്രമേ ഈ സമയത്തൊക്കെ കാണത്തുള്ളൂ. ഇവിടെ ടിബറ്റൻ ഫ്ലാഗ് ഉണ്ടോ കെട്ടിയിരിക്കുന്നത്? ഫുള്ള് ആ ഒരു ടിബറ്റൻ ഫ്ലാഗ് മുകളിൽ ഇങ്ങനെ കെട്ടിയൊക്കെ വലിച്ച്. അത്യാവശ്യം നല്ലൊരു റിസോർട്ടാണ് കേട്ടോ, ആ ഒരു ഹെറിറ്റേജ് രീതിയിൽ പണിയിട്ടുള്ളതാണ്. എനിക്കൊന്നത് കൊണ്ടുവച്ചാൽ തോന്നുന്നല്ലേ, അതുപോലെ അല്ലല്ലേ പണിയാനല്ലേ. ആ അല്ലേ സംഭവം ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആ ഈ പഴയ കൊട്ടാരങ്ങളും അതാണ് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടല്ലോ ചേച്ചി, എന്തോ അതുപോലെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ആ അതെ, കണ്ടിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഡേ അവിടെ കണ്ടോ, നമ്മുടെ സൺ ഒരു ക്ലൗഡിൻ്റെ ഇടയിൽ കയറിയിട്ടുണ്ട്. സൺസെറ്റ് എന്തെങ്കിലും കാണാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. പട്ടികൾ സഹിതം കണ്ടോ, റെസ്റ്റ് എടുക്കുവാണ്. ചൂട് ഇവിടുത്തെ പട്ടിയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇംഗ്ലീഷുകാരെ, അതായത് ഫോറിനേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ അത് പോവും, പക്ഷേ ഇന്ത്യക്കാരെ കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മലയാളികളെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് നമ്മളടുത്ത് പോലും ഇങ്ങോട്ട് വരത്തില്ല എന്നുള്ളതാണ്. അറിയത്തില്ല എന്തുകൊണ്ടാണ് അതിൻ്റെ റീസൺ എന്നുള്ളത്. കണ്ടോ ഇവിടെ ഫുള്ള് ആക്ച്വലി ഈ ഒരു ക്ലിഫ് പൊട്ടിക്കൊണ്ടിരിക്കുവാണ് ആക്ച്വലി താഴേക്ക്. കണ്ടോ എല്ലായിടവും നമ്മൾ പണ്ടൊക്കെ നടക്കുന്നത് ആ ഈ ഒരു വഴി കൂടെ ആയിരുന്നു. ഇത് ആക്ച്വലി ഷോപ്പിൻ്റെ അവരുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നല്ല രസമായിരുന്നു ഇത് വഴിയൊക്കെ എന്ന് വെച്ചാൽ. ഈ ഒരു കാണുന്ന ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതോ ഒരു തറവാട് അതേപോലെ പൊളിച്ചുകൊണ്ട് വെച്ചേക്കുന്നതാണ് ആക്ച്വലി. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുള്ളതാണ്. അപ്പോൾ അതേ നമുക്ക് ഇവിടെ എന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണ് ആക്ച്വലി ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴേക്ക് നടക്കുവാണ്. ഒരു മണിക്കൂർ ആ അതാണ് അലേൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ടോ ഇവിടെ? ആ ബോട്ടിൽ ഒരു മണിക്കൂർ നമ്മൾ അവിടെ നിന്ന് ക്ലിഫിൻ്റെ മറ്റേ അറ്റത്തു നിന്ന് ആക്ച്വലി വാങ്ങിച്ചതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആദ്യത്തെ വീഡിയോയിൽ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വെള്ളം തീർന്നിട്ട് അതാണ് ഒരു വേസ്റ്റ് ബിൻ തപ്പി നടക്കുവാണ് ആക്ച്വലി. ഇതുവരെ ഒന്നുപോലും ഇവിടെ ഒരു പബ്ലിക്കിൽ കണ്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, വേസ്റ്റ് അത് പ്ലാസ്റ്റിക് ആയാലും എന്തായാലും അത് പുറത്ത് കിടക്കുന്നതല്ലേ ഒരിക്കലും ആളുകളെ കുറ്റം പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ആ അതെ, ആ അതൊരു റീസണാണ്. അതെ നീ ഇത്രയും നടന്നിട്ട് ഇവിടെ കണ്ടു? ആ അതാണ്, അതായത് ഇങ്ങനെ കൊണ്ടു നടക്കുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകേണ്ടി വരും. അതാണ് സംഭവിക്കുന്നത്. പൊതുവെ എനിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു പ്ലാസ്റ്റിക് പുറത്തിടുന്നതിൽ ഒരു എന്താ പറയുക ഒരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. വേസ്റ്റ് ബിൻ ഉണ്ട് ഇവിടെ എന്നറിയോ, നമ്മുടെ ക്ലിഫിൽ കാണാം അവിടെ ഉണ്ട്. അതെ, എന്നാൽ നമ്മളിതിപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ എന്തായാലും കയറുന്നുണ്ട്. അപ്പോൾ അവിടെ നിക്ഷേപിക്കും. ആ അവിടെ എന്തായാലും ഈ ഒരു വേസ്റ്റ് ബിൻ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേ കണ്ടോ, ഒരു വലിയൊരു കിണറാണ്, അവിടെയും കണ്ടോ കുപ്പി. അല്ല ഇതാണല്ലേ ഇവിടുത്തെ വേസ്റ്റ് ബിൻ, ഇതളിയായി. അവിടെ നമ്മൾ ബ്ലാക്ക് ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് കാണുന്നതാണ്, ഇതാണ് ആക്ച്വലി ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്നത്. നല്ല സൈഡിൽ കണ്ടോ, നല്ല ഒരു ആ ബീച്ചിലോട്ട് ഇവിടെ എന്തായാലും ഇറങ്ങാൻ പറ്റത്തില്ല, പക്ഷെ ആ അറ്റത്ത് ഇറങ്ങാൻ പറ്റും. ഇത് അപ്പോൾ ഈ ഒരു കാണുന്ന ഇതിൻ്റെ മുകളിൽ കാണുന്നതാണ്, ഇതാണ് ആക്ച്വലി അക്വോറിയം. ഇവിടുത്തെ നമ്മുടെ വർക്കല ബീച്ചിൻ്റെ ഒരു അക്വോറിയമാണ്. വലുതായിട്ട് മീനൊന്നുമില്ല, എനിക്കൊന്ന് 10-20 രൂപയാണ്.
എൻട്രി ഫീസ് എന്ന് തോന്നുന്നു, കയറിയിട്ടുണ്ട് എപ്പോഴും കാശ്. അപ്പൊ നമ്മള് ബീച്ചിലോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങുവാണ്. എടാ വാടാ. അപ്പൊ എന്താണ് ഈ ഒരു ഇവിടെ ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, കണ്ടോ മണ്ണെന്ന് പറയുന്നത് കറുത്ത കളറാണ്, അതാണ് ഇവിടെ ഇവിടെ ഫുള്ള്. ഏ അവിടെ നിന്ന് അങ്ങ് വരെയും ഇവിടെ ഇത് ആക്ച്വലി ഇവിടെ മാത്രമല്ല ബ്ലാക്ക് ബീച്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലം മാത്രമല്ല, കുറച്ചുകൂടി അങ്ങോട്ടുണ്ട് യുവന്മാർക്ക് പോകാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇറങ്ങിയതാണ് കാണിക്കാൻ വേണ്ടി. അപ്പൊ ഇതുകൊണ്ടാണ് ആക്ച്വലി ഇതിന് ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്നത്. മെയിനായിട്ട് പോകാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ പോകാൻ വയ്യാത്തല്ല, ഒരു സൺസെറ്റ് കണ്ടിട്ട് ഒരു കാപ്പി കുടിക്കണമെന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് മെയിൻ ആയിട്ട് നമ്മൾ പോവാത്തത്. ഇനി നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം. അപ്പൊ സന്നദ്ധയെ അവിടെ അസ്തമിക്കാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു 6:30 ആയിരിക്കും ഇന്നും സൺസെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അതിന് ഇടയ്ക്ക് അതിന് മുന്നേ നമുക്ക് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം. അപ്പൊ ഈ മൂന്ന് ബീച്ചുകളാണ് ആക്ച്വലി ഇവിടെ ഉള്ളത്, മൂന്നല്ല രണ്ട് ബീച്ചുകൾ, ഒന്ന് ബ്ലാക്ക് ബീച്ചും ഒന്ന് പാപനാശവും, പിന്നൊന്ന് പറഞ്ഞത് പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലിഫും. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കലയുടെ മൂന്ന് ആകർഷണങ്ങൾ എന്ന് പറയുന്നത്. എന്തായാലും കോവളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വരുന്നത് നമ്മുടെ ഈ ഒരു വർക്കല തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എനിക്ക് തോന്നുന്നു ആരോ പറയുന്ന കേട്ടായിരുന്നു ഇപ്പോൾ കോവളത്തേക്കാളും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വരുന്നത് വർക്കലയാണെന്നാണ് കേട്ടത്. അപ്പോൾ അതായത് നമ്മുടെ ടൈം ലാപ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. ആക്ച്വലി നമ്മളിപ്പോൾ സാധനമൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. ഈവനിങ്ങിൽ വന്നിട്ട് നന്നായിട്ട് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൊള്ളാം, നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. എന്നും പിന്നെ ഇത് പറ്റത്തില്ല അല്ലേ, പക്ഷെ വല്ലപ്പോഴും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു സൺസെറ്റ്? എന്തായാലും നമ്മൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നതാണ്. എന്തായാലും സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടും നമ്മുടെ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഡാളിയും കണ്ടോ ഇവിടെ എന്തൊക്കെയോ കുത്തി മറിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലുള്ള ചെറിയൊരു പ്രശ്നം ഇതാണ്, ഫോണ് നമ്മൾ കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്, എന്നിട്ട് രണ്ടെണ്ണം കൂടെ കുത്തി മറിച്ചുകൊണ്ടിരിക്കുക. അത്രേ ഉള്ളൂ, എന്തായാലും ഞാനിത് ഓഫ് ചെയ്യാൻ. ഇനി എന്തായാലും ഫുഡ് വന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ കയറിയ കഫേ ഇറ്റാലിയാനോ അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു പ്രീമിയം ലുക്ക് ഉള്ളത് അവിടെയാണ്. ഞാൻ വിചാരിച്ചു ഇവിടത്തെക്കാളും കാശ് കൂടുതലായിരിക്കും അവിടെ നിന്നാണ്. പക്ഷേ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇന്നലെ ഞാനൊരു ആകും കൂടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ വെച്ച് കഴിച്ചതിൽ ചില സാധനങ്ങൾക്ക് ഇവിടെ കാശ് കുറവാണ്, ചിലതിന് കാശ് കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അതായത് ഏതായാലും ടാലി ചെയ്ത് പോകും എന്നുള്ളതാണ് എവിടെ കയറിയാലും. പക്ഷേ ഇവിടെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സെറ്റപ്പ് അല്ലേ, സുഖമില്ല, അതാണ് കാണാനായിട്ട് ഒരു സുഖമില്ല. പക്ഷേ അതെ ഫുഡ് എന്തായാലും വന്നിട്ടില്ല കേട്ടോ, അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഫുഡ് വന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയാം, പക്ഷേ ആംബിയൻസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു പ്രീമിയം ലുക്ക് അവിടെ തന്നെയാണ്, അതിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ പക്ഷേ ആ ഒരു ഇതില്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ബീച്ചിനോട് തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്നലെ എന്തായാലും ആളിയൻ നമ്മുടെ അക്ഷയ് വന്നിട്ടില്ലായിരുന്നു. നീ ഇന്നലെ എവിടെ ആയിരുന്നു? ഡ്യൂട്ടി ഉണ്ടായിരുന്നു. എവിടെ? പെണ്ണ് വീട്ടില്. അതാണ് അളിയൻ ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു പെണ്ണിൻ്റെ വീട്ടില്. വൈഫിനെ കൊണ്ടാക്കാനായിട്ട് എവിടെ അളിയാ സ്ഥലം? ശാസ്താംകോട്ട. നിങ്ങൾക്ക് രാവിലെ ആണോ ഡ്യൂട്ടി? ഡ്യൂട്ടി രാവിലെ ആയിരുന്നു, എന്നിട്ട് ഉച്ചയ്ക്കും ഡ്യൂട്ടി ആയിരുന്നു, പിന്നെയാണ് നമ്മൾ അറിഞ്ഞത് അളിയൻ പെണ്ണിൻ്റെ വീട്ടിൽ പോയതാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എന്തായാലും എത്താൻ സാധിച്ചിട്ടില്ല അവന്. അപ്പോൾ ഞാനൊരു രാഘു ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഒറ്റ ഫ്രെയിമിൽ നമ്മളെല്ലാവരും കിട്ടണമെങ്കിൽ കുറച്ച് പാടാണെന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം ഓഫ് മഷ്റൂം എന്ന് പറയുന്നത്. സെയിം സാധനം നമ്മൾ ഇന്നലെ നമ്മുടെ കഫേ ഇറ്റാലിയൻ എന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് കഴിക്കുന്നത്. രാഗിൻ്റെ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടല്ലേ ആ ടേസ്റ്റ്. ഇവിടുത്തെ കൊള്ളാം, അവിടുത്തെ കടവ് നല്ലതാണ്. ഇവിടെ അവിടുത്തെ കടവ് ഒരു പൊടിക്ക് മുൻപിലാണ് അല്ലേ? സെയിം ആണ് കേട്ടോ, എനിക്കും ഫീൽ ചെയ്യുന്ന അതാണ്. അവിടുത്തെ കടവ് കുറച്ചുകൂടി ഒരു ബെറ്ററാണ്, പൊടിക്ക് മുന്നിൽ ഇവിടെയാണ്. പക്ഷേ ക്വാണ്ടിറ്റി എത്തി കുറവാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അതെ, ക്വാണ്ടിറ്റി കുറവാണെങ്കിലും ക്വാളിറ്റി കൊള്ളാം, അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആണെന്നാണ് രാഗ് പറയുന്നത്. ഇതെന്തോ സാധനം, എന്തോ ചീസ് മഷ്റൂം ഓംലെറ്റ്. അപ്പൊ അതെ, ഫൈനലി നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവന്മാരൊരു നോൺ വെജ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടത്തെ നമ്മൾ ഇന്നിപ്പോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചീസ് മഷ്റൂം ഓംലെറ്റ് ആണ് അവർ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി അതിൽ നിന്ന് കഴിക്കട്ടെ, അതിനുശേഷം മടിക്കേറ്റ് കാണാം. അപ്പോൾ നമ്മൾ നല്ലൊരു ഈവനിങ് വാക്കും അതുപോലെ തന്നെ ഒരു ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് കയറിയിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു അക്ഷയ്? സൂപ്പർ അടിപൊളിയായിരുന്നു. രാഗേ പറയലിയാ? കൊള്ളായിരുന്നു. അതാണ്. അപ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മൂന്നുപേരും കൂടി ഒരു ഫ്രെയിമിൽ വന്നതെന്നുള്ളതാണ്. അടിപൊളിയായിരുന്നു. എന്തായാലും ഒരു ദിവസം തിരുവനന്തപുരം ജില്ലയിൽ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് ഒരു വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ്. കൂടാതെ ഇവിടെ റിസോർട്ട്സും അതുപോലെ തന്നെ മറ്റുള്ള ഈ ആയുർവേദ റിട്രീറ്റ് സെൻ്ററൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്ന് സ്റ്റേ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ടില്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരിക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഭയങ്കര ഒരു നോളജ് ലഭ്യമായി എന്ന് ഞാൻ പറയത്തില്ല. എന്തായാലും ഈ ഒരു ഏകദേശ ധാരണ ഉറപ്പായിട്ടും ഈ ഒരു വർക്കല ബീച്ചിനെ കുറിച്ചിട്ട് ലഭ്യമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നല്ലേ? ഉറപ്പായിട്ടല്ലേ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുറേയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ആയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ, ബൈ, സീ യു. ഓക്കെ.